ഇന്ന് നമ്മൾ ചെയ്യുന്നത് പ്രോൺസിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 500 ഗ്രാം പ്രോൺസ് നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ 1/2 ടീസ്പൂൺ ടർമറിക് പൗഡറും, പിന്നെ ടൊമാറ്റോ സോസ് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഒരു 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കുക കേട്ടോ. അതിനുശേഷം ഞാനൊരു നോൺ സ്റ്റിക്ക് കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ, ഞാൻ വെളിച്ചെണ്ണ എടുത്തേക്കുന്നത് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ച പ്രോൺസ് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. സാധാരണ നോർമലി പ്രോൺസ് ഫ്രൈ എന്ന് പറയുമ്പോൾ നന്നായിട്ട് മൊരുമരാ വരുന്ന ഒരു രീതിയല്ലേ. പക്ഷേ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്യുമ്പോൾ നല്ല ജ്യൂസി ആയിട്ടുള്ള അതിൻ്റെ അരപ്പ്, ഒരു നമ്മൾ മൊരിഞ്ഞ് വരുന്ന അരപ്പില്ലേ ഫ്രൈ ഒക്കെ ചെയ്യുമ്പോൾ, അത് ഒരുപാട് കരിഞ്ഞ് പോവാതെ നന്നായിട്ടുള്ള രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നത്. അതിന് 2-3 മിനിറ്റിന് ശേഷം തുറന്നിട്ട് നമുക്കെല്ലാം തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒരു 2-3 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അരപ്പൊക്കെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ പ്രോൺസ് ഒരുപാട് ഹാർഡായി പോവില്ല, എന്നാൽ നല്ല കറക്റ്റായിട്ട് വെന്ത് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ 2 മിനിറ്റ് അടച്ചതിന് ശേഷം തുറക്കുമ്പോൾ തോന്നുന്നില്ല, കറക്റ്റാണ്. ഇപ്പോൾ ആ ഓയിലിൽ നമ്മൾ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റേജിൽ നമുക്കൊരു ചെറുതാണെങ്കിൽ ഒരു സവാള എടുക്കുക, വലുതാണെങ്കിൽ പകുതിയോളം സവാള അത് ക്യൂബായിട്ട് കട്ട് ചെയ്തതും, പിന്നെ ഒരു വലിയ കഷ്ണം ക്യാപ്സിക്കം ക്യൂബായിട്ട് കട്ട് ചെയ്തും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടുന്നതിന് വേണ്ടി നമുക്കൊരു 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. എന്നിട്ട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തിട്ട് ഒന്നും കൂടി അടയ്ക്കാം, കാരണം ആ കറിവേപ്പിലയുടെ മണമൊക്കെ നമ്മുടെ പ്രോൺസിൽ കിട്ടുന്നതിന് വേണ്ടി ഒന്നും കൂടി അടച്ച് വയ്ക്കുക കേട്ടോ. പിന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാനൊന്നും മറക്കരുതേ. ഒപ്പം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പി ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, മിസ്സാവാതെ തന്നെ കാണാനും പറ്റും. അടിപൊളി പ്രോൺസ് ഫ്രൈ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനത് പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടാണ് ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ. അപ്പം ഈ ഒരു മെത്തേഡിൽ നിങ്ങളും ചെയ്തിട്ട് ഇഷ്ടമാവും. ഇത് ചോറിനൊപ്പവും ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്രോൺസ് റെസിപ്പിയാണ്. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു റെസിപ്പിയൊക്കെ കാണുന്നവരേക്കും ബൈ.